എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ടൊമാറ്റോ സോസാണ്. നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഒന്നാണ് നമ്മുടെ ഈ ടൊമാറ്റോ സോസും കച്ചപ്പൊക്കെ. ഏതെങ്കിലും ഫ്രൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് ഈ ടൊമാറ്റോ സോസ്. അത് ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ നമ്മുടെ വട അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പിള്ളേർക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് ആ സംഭവം. കടയിൽ നിന്ന് വാങ്ങുന്ന സോസിനകത്ത് എന്തെല്ലാം പ്രിസർവേറ്റീവ്സാണ് ചേർത്തേണ്ടതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഈ പുറമേ നിന്നൊന്നും വാങ്ങാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ചിലവ് കുറഞ്ഞ രീതി, ഒരുപാട് ചിലവ് ഒരുപാട് സമയങ്ങളൊന്നും വേണ്ടാതെ നമുക്ക് ടൊമാറ്റോ സോസ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കാം. തക്കാളി ദോശ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളൊരു അര കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 3 ടീസ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ വിനീഗർ, അതായത് വൈറ്റ് വിനീഗറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കുക്കറിലൊന്നുമല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ ചുമ്മാ ഒരു സാധാരണ കട്ടിയുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഇത് മുറിച്ച് 4 ഇങ്ങനെ 2 മുറിച്ചിട്ട് 4 ഇടുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്, വെന്ത് നമുക്ക് എന്തായാലും വെന്തിട്ട് ഉടച്ച് എടുക്കാനുള്ളതാണ്, അതായത് മിക്സിയിൽ അടിക്കാനുള്ളതാണ്. അപ്പോൾ കുക്കറിലാത്താണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. പിന്നെ ഈ തക്കാളിക്ക് അത്ര വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ അല്ലാണ്ട് വേവിച്ചാലും മതി. ഈ തക്കാളി മേടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല മൂത്ത് നല്ല കളറുള്ളത് മേടിക്കണം. അതിന് ഇച്ചിരി കളറ് കുറവാണ്, എനിക്ക് ഇച്ചിരി കളറ് കുറവുള്ളത് ഇന്നിപ്പോൾ കടയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ നല്ല കളറുള്ളതാണെങ്കിൽ നമ്മുടെ സോസിന് നല്ല കളർ വരും. അപ്പോൾ നമ്മുടെ അവസാനത്തെ തക്കാളി നമ്മൾ അരിഞ്ഞ് എടുക്കുകയാണ്. ഇത് നമ്മൾ ഇത് വീട്ടിലുണ്ടാക്കുന്ന ഒരു സിമ്പിൾ പരിപാടിയാണ്. കാരണം എന്താ, പെട്ടെന്ന് നമ്മുടെ ഇത് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വെറുതെ കടയിൽ നിന്ന് മേടിച്ച് അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ചേർക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. അതുപോലെ നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ സോസ് ഇഷ്ടമുള്ള എല്ലാ പിള്ളേർക്കും സോസ് ഭയങ്കര കാര്യമാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കി നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ ഗ്രാമ്പു, പട്ടയും, നമ്മുടെ വെളുത്തുള്ളി, ഉപ്പ്, ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് ഒരു അത് പെട്ടെന്ന് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1/2 കപ്പ് വെള്ളവും ഇതിൻ്റെ കൂടെ ചേർത്ത് ഒഴിച്ച് നമുക്കിത് അടപ്പത്ത് വെച്ച് മൂട്ടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടിട്ട് ഇത് മൂട്ടി വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് മൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമുക്ക് അതിൻ്റെ മൂടി തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കാരണം മുകളിലുള്ളതൊക്കെ ഒന്ന് അടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ ചൂടാറാൻ വയ്ക്കുന്നതിനൊക്കെ മുമ്പ് നമ്മുടെ ആ നമ്മളെ ഇട്ട പട്ടയും ആ ഗ്രാമ്പും ഒക്കെ എടുത്ത് മാറ്റാം. ഇത് മതി, മറ്റേ ഇനി കിടന്ന് ഇത് നമ്മൾ അരച്ചെടുത്ത് എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാടായി പോകും. അപ്പോൾ നമുക്കങ്ങനെ അത്ര ടേസ്റ്റ് വേണ്ട, നമുക്കിപ്പോൾ ഒരു ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർത്തത്. നമ്മൾ ഗ്രാമ്പു 1 എടുത്തു, 3 നമ്മൾ ഇട്ടത്. അപ്പോൾ അത് 3 എടുത്തു മാറ്റാം. രണ്ടു കൊടുത്തു, ഇപ്പോൾ ഇത് 3 നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഇത് ഇനി കിടന്നാൽ ഒരുപാട് ഫ്ലേവറായി പോകും. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി അവിടെ കിടന്നോട്ടെ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അപ്പോൾ വേവിച്ച് വെച്ച തക്കാളി നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു മിക്സിയുടെ ജാറിനകത്താക്കി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. തക്കാളി ഇതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റെല്ലാം മാറി കിട്ടും.
പിന്നെ നമ്മുടെ നല്ല നൈസ് അരിപ്പിയാണ്, അപ്പോൾ അതുകൊണ്ട് ചാടാതിരി പാടാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇത് അപ്പടിയും എടുത്ത് ഒഴിച്ച് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത തക്കാളി നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ വേസ്റ്റ്. ഇത് അതിൻ്റെ തൊലിയും അതിൻ്റെ കുരുവും ഒക്കെയാണ് ഇത് ഈ വേസ്റ്റായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് നമുക്ക് ചൂടാക്കാൻ വയ്ക്കാം. ഇതാണ് നമ്മൾ അരിച്ചെടുത്തേക്കണ തക്കാളിയുടെ പഴുപ്പ്. അരിച്ചെടുത്ത പഴുപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് നമുക്ക് ഇളക്കി ഇതിൻ്റെ പാകമാക്കിയെടുക്കാം. മുളക് പൊടി, പഞ്ചസാര, 2.5 സ്പൂൺ വിനാഗിരി, 2 ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഇളക്കി നിർത്തരുത്, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പും മധുരമൊക്കെ നോക്കാം. പാകമായോ, പാകം അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി ഇത് ഇതിനകത്ത് തക്കാളിക്ക് ഓൾറെഡി നമുക്ക് ചെറിയ പുളി ഉള്ളത് കൊണ്ട് നമ്മൾ വിനേഗിരി ഇത് ഇത്ര ഒഴിച്ചാൽ മതി. വിനാഗിരി നമുക്കിതിനകത്ത് ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പും അവരവരുടെ പാകത്തിനുള്ള ഉപ്പും മധുരവും, അതായത് ഇതിനൊരു പാകമുണ്ട്. ചിലർക്ക് മധുരം കൂടുതൽ വേണമെന്ന്, സോസിന് മധുരം കൂടുതൽ വേണമെന്ന് തോന്നും, അതുപോലെ എരിവ് കൂടുതൽ വേണമെന്ന് തോന്നും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അന്നേരം ഇതിനകത്ത് ഇപ്പോൾ വേണമെങ്കിൽ ചേർക്കാം മുളക് പൊടിയോ, അല്ലെങ്കിൽ ഇതിനകത്ത് വേണമെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി ചേർക്കണം, നല്ലതാണ്. അത് ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം. പിന്നെ ഈ സ്പൈസസ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് സാദാ വേറെ ടേസ്റ്റുകളൊന്നുമില്ലാതെ സാദാ ഒരു ഇതായിട്ട് സോസായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഇതിനകത്ത് ഇച്ചിരി സ്പൈസൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ചെറിയൊരു ഫ്ലേവർ അതിൻ്റെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ല, സോസ് ഏതാണ്ട് തയ്യാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വിനാഗിരിനകത്ത് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രിസർവേറ്റീവായിട്ടാണ് അത് ചേർക്കുന്നത്. ഇന്ന് ഓൾറെഡി നമുക്ക് തക്കാളിക്ക് ഒരു പുളി ഉള്ളതാണ്. അപ്പോൾ നമ്മളൊരു ഇത് പെട്ടെന്ന് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ വിനാഗിരി ചേർത്ത്. നമ്മുടെ സോസ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരല്പം കൂടി വെള്ളം വലിഞ്ഞാൽ വെള്ളം പറ്റിയാൽ നമുക്കിത് വാങ്ങി തണുക്കാൻ വയ്ക്കാം. ഇത് പാകമായോ എന്ന് നോക്കാൻ ഞാനൊരു ട്രിക്ക് ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഇത് നമ്മളിങ്ങനെ ഒരു സ്പൂൺ കോരി ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ചരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം പൊട്ടി ഒഴുകുകയാണെങ്കിൽ അത് പാകമായില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും മഞ്ഞില്ല, അപ്പോൾ അത് പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോസ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതിന് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി അത് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് അടപ്പുഴപ്പുള്ളൊരു അടച്ചുറപ്പുള്ള വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുത്തൊരു പാത്രത്തിനകത്തേക്ക് നമുക്ക് മാറ്റി. അപ്പോൾ എൻ്റെ വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നല്ലൊരു വിഭവമായി പിന്നീട് വരാം. നന്ദി.